ഹലോ ഹലോ വെൽക്കം ടു മൃദ്വ വ്ലോഗ്സ്. അപ്പോ ഇത് നമ്മള് ഹോസ്പിറ്റലിലേക്ക് എത്തി. ഞാൻ രണ്ടും കൽപ്പിച്ച് കൂടെ നിൽക്കാൻ പോവാണ്. എന്താവുന്നു അറിയില്ല. എനിവേ നമുക്ക് കാണാം ആരാദ്യം ബോധം കിടന്നുള്ളത്. ഇനിയിപ്പം കുഞ്ഞുട്ടൻ വേഗം പോയിട്ട് ഹോസ്പിറ്റൽ ഡ്രസ്സൊക്കെ ഇട്ട് കുറച്ച് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് വരും. എന്തായാലും ഇന്നും നാളെയും ഞാൻ അവിടെ ഉണ്ടാവും. സോ അതിനകത്ത് പ്രസവിക്കണം എന്നാണ്. അതെ അതെ അതെ, നമ്മൾ ഫ്ലൂവിനെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. രണ്ട് ദിവസേ ലീവ് കിട്ടിയുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും ഷൂട്ടിന് ജോയിൻ ചെയ്യണം. അങ്ങനൊരു പ്രശ്നം ഉള്ളത് കൊണ്ട് എന്തായാലും നമുക്ക് നോക്കാം അല്ലേ. യെസ്, ലെറ്റ്സ് സീ. ഡ്രസ്സൊക്കെ മാറി ഇപ്പം വാവയുടെ ഹാർട്ട് ബീറ്റും കിക്സും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകും. റെഡി റെഡി. ഇത് ഡോക്ടർ വന്ന് എല്ലാം ചെക്ക് എല്ലാം ചെയ്തു, എല്ലാം ഓക്കെ ആണ്. ഇനിയിപ്പോൾ ഇത് പെയിൻ വരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എനിക്ക് പെയിൻ ഇൻഡ്യൂസ് ചെയ്യുന്നത് ഫോളിക് ട്യൂബ് എന്ന് പറയുന്ന ഒരു ട്യൂബുണ്ട്, അത് ഇട്ട് ഇൻസേർട്ട് ചെയ്തിട്ടാണ് അവർ പെയിൻ ഇൻഡ്യൂസ് ചെയ്യാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഈ ഫോളിക് ട്യൂബ് ഇടുന്നത് കുറച്ച് പെയിൻഫുൾ ആണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലല്ലോ. അപ്പം ഞാൻ മാക്സിമം വീട്ടിൽ ഒത്തിരി നടന്നു, കുറേ സ്കോട്ടൊക്കെ ചെയ്തു. അപ്പോൾ ഇപ്പോൾ വന്ന് പി വി ചെയ്ത് നോക്കിയപ്പോൾ സെർവിക്സ് നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ടാബ്ലറ്റ് മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ടാബ്ലറ്റ് തന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയായി. അപ്പൊ നടക്കാൻ മതിയൊക്കെയാണ് കേട്ടോ. താഴേക്ക് എത്തിക്കാൻ പോവാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡിസ്നിലാൻഡിലെ ഡൊണാൾഡ് ഒക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ചെറിയ ട്യൂണൊക്കെ ഉണ്ട് നടത്തുന്ന. അയ്യോ എന്താ പറയുന്നത്, നടുവ് തടവി കൊടുക്കട്ടെ പാവൻകുട്ടിക്ക്. ഇന്നലെ വൈകുന്നേരത്തിന് ശേഷം നമ്മൾ ആരും വീഡിയോ എടുത്തിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് പെയിൻ വരുന്നുണ്ടായിരുന്നു അല്ലേ? അതെ, ബാക്ക് പെയിൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ ഇങ്ങനെ തടവി കൊടുക്കും. അപ്പൊ വീണ്ടും കുറച്ചൊക്കെ നടക്കാൻ പറ്റുന്ന സ്ഥിതിയിലായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മുടെ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് നോക്കാൻ വേണ്ടി കെട്ടി വെച്ചിട്ട് അവരൊക്കെ കണ്ടിന്യൂസ് മോണിറ്ററിംഗ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് നടക്കലധികം നടന്നിട്ടില്ല. ഞാൻ എണീറ്റ് നടന്നു, നാല് നാലര ആയപ്പോ എഴുന്നേറ്റ് കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഏട്ടാ ഉറക്കുമായിരുന്നു, അതായത് ഷിഫ്റ്റ് ആണ്. ഏട്ടൻ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് അമ്മ എണീറ്റിരിക്കും, അമ്മ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഏട്ടൻ എണീറ്റിരിക്കും. അങ്ങനെ ഷിഫ്റ്റ് ആണ്. രാവിലെ ഏട്ടന്റെ ഡ്യൂട്ടി ഏറ്റെടുത്തു. അപ്പോ നമ്മുടെ ഡോക്ടർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വാട്ടർ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. അത് പി വി ചെയ്ത് നോക്കിയതിന് ശേഷം, അതിന് ശേഷം ചിലപ്പം ട്രിപ്പ് ഇടുമായിരിക്കും, ഇല്ലെങ്കിൽ മെഡിസിൻ തരുമായിരിക്കും, എന്താ ചെയ്യുന്നത് അറിയില്ല. എന്നാലും ഇന്ന് കാണുന്നത് പ്രതീക്ഷിക്കുന്നു. ഇന്നൊരു വിശേഷ ദിവസം കൂടെയാണ്, നമ്മുടെ കണ്ണന്റെ ബർത്ത്ഡേ കൂടെയാണ്, ജന്മാഷ്ടമി നാള്. സോ കൃഷ്ണ ജയന്തി. അപ്പോ ഇന്ന് നമ്മുടെ കുളവള് വന്നു കഴിഞ്ഞാൽ നമ്മൾ
ഏറ്റവും ഹാപ്പി. സോ നമ്മൾ ഈഗർലി വെയിറ്റിംഗ് ഫോർ അവർ റിലീസ്. നമ്മുടെ കൊള്ളുകളുമില്ല കാര്യം, ഇന്ന് തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, നമുക്കറിയില്ല. എന്തായാലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് അല്ലേ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനി അമ്മൂൻ്റെ ഹെൽത്ത് കണ്ടീഷൻ കുറച്ചുകൂടെ ഇങ്ങനെ വേഴ്സായി പോയിക്കൊണ്ടിരിക്കും, പെയിൻ കൂടി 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 വരും. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഫുട്ടേജ് ഇതായിരിക്കും മേ ബി നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുള്ള ഡെലിവറിക്ക് മുമ്പുള്ള ലാസ്റ്റ് ഫുട്ടേജ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഒന്ന് സമാധാനമായിട്ട് നമുക്ക് കാണാം. താങ്ക് യു നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനും. കോൺഫിഡൻസ് ഉണ്ട് ആൾക്ക്, പക്ഷേ നല്ല പേടിയുണ്ട്. എന്തായാലും നോക്കാം നമുക്ക്. അപ്പോ ഓൾമോസ്റ്റ് ഡെലിവറി ടൈം ആവാറായി. അപ്പൊ ഞാനും കൂടെ ഡെലിവറിക്ക് കേരളം ലേബർ റൂമിനകത്ത് നിന്ന് അമ്മൂട്ടന്റെ ഒരു ആഗ്രഹമുണ്ട്. സോ അത് നമ്മൾ നടത്തി കൊടുക്കാൻ ഡ്രസ്സൊക്കെ ഇട്ടു. വളരെയധികം എക്സൈറ്റഡ് ആണ് കുഞ്ഞു അങ്ങനെ കാണാനായിട്ട്. എനിവേ ലെറ്റ്സ് സീ. കണ്ടു കഴിഞ്ഞാൽ ഞാനാണ് പ്രശ്നം നടത്തണമെന്ന് തോന്നുന്നു അല്ലേ. നടക്കണ്ട. ഇവിടെ മാമേ കാണാനോ? യാമിക്കുട്ടിക്ക് മാമേ കാണാനോ? യാമിക്ക് ഒരു അനിയ മാമയെ അനിയത്തെ കുട്ടിയെ വരാൻ വേണ്ടി ഇരിക്കും. കൂടെ കളിക്കാൻ ഹോസ്പിറ്റലില് വന്ന് അഡ്മിറ്റായ സമയം മുതല് ഇത് കഴിയുന്നിട വരെ ഒരു 6 ദിവസം നമ്മളിവിടെ താമസിച്ചു. ഡെലിവറി ഒക്കെ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഞാനും കുഞ്ഞും ഹെൽത്തി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേരുടെ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. താങ്ക് യു സോ മച്ച് എല്ലാവർക്കും. ഒരുപാട് പേര് പ്രാർത്ഥിച്ചു എന്നൊക്കെ പറഞ്ഞു. താങ്ക് യു സോ മച്ച് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനും കുഞ്ഞുമാവയും ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് വീട്ടിലേക്ക് പോകാനായിട്ട് പോവാണ്. ഏട്ടൻ ഇല്ല, ഷൂട്ടിന് ആള് ഷൂട്ടിന് പോയിരിക്കുന്നു. അപ്പം അത് കാരണം ഏട്ടനില്ല. അപ്പം ഞാന്, അമ്മ, അതേപോലെ അനീത്തി, അരുൺ ചേട്ടൻ, യാമിക്കുട്ടി ഇവരെല്ലാവരും കൂടിയുണ്ട് വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പം എല്ലാം പാക്ക് ചെയ്തു. ആക്ച്വലി സമയം ഇപ്പം വൈകുന്നേരമായി. നമ്മൾ രാവിലെ മുതൽ ബാക്കി കാര്യങ്ങളും ബില്ലിങ്ങും പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് എല്ലാം ഒന്ന് സെറ്റിലായത്. അപ്പം ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങാൻ പോവാണ്. മേ ബി നല്ല അവസരത്തിൽ ഇപ്പോൾ ഫീഡൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ ശബ്ദം കേട്ട് പറ്റുന്നതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിയിരുന്നാണെന്നുണ്ട് കേട്ടോ ആള്. അപ്പോൾ ബാക്കി വഴി വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓ ഇറമ്മ.
മാവേ അങ്ങോട്ട് വീട്ടിൽ പോവണോ? മാവയോടെ മാവയോടെ വാവേ വാവയോടെ റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യാണ്. അരുൺജിയുടെ വന്നിട്ട് വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട് പാർക്കിങ്ങിന്. അപ്പോൾ ഞങ്ങൾ ഉടനെ വീട്ടിലെത്തും. അല്ല, ഏട്ടനെ വിളിച്ച് പറഞ്ഞില്ല. ഇപ്പോൾ വണ്ടിയിൽ കയറിയിട്ട് വേണം ഏട്ടനെ വിളിച്ച് പറയാനായിട്ട് ഇവിടുന്ന് ഡിസ്ചാർജ് ആയി എന്നുള്ളത്. ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഞാനും ഭയങ്കര ത്രില്ലിലാണ്. ബാബുവിനെ ഫസ്റ്റായിട്ട് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. എന്താണ് അത്, വേറൊരു ഫീൽ. ഇവിടെ ആകുമ്പോൾ എല്ലാവരും കെയർ ചെയ്യാനായിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എല്ലാം പറഞ്ഞു തരാനും ഉണ്ട്. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടതും കെയർ ചെയ്യേണ്ടതൊക്കെ. പിന്നെ യാമിനെ ഒത്തിരി കെയർ ചെയ്ത് നമുക്ക് അറിയാവുന്നതുകൊണ്ട് വലിയ ടെൻഷനില്ല. പക്ഷെ എന്നാലും നമുക്ക് നമ്മൾ തന്നെ അറിഞ്ഞും കണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ. അപ്പോൾ അതൊന്ന് നമ്മൾ ഇങ്ങനെ പഠിച്ചു പിടിച്ച് ചെറുതായിട്ട് പഠിച്ചു പിടിച്ച് വരണം. നല്ല ഉറക്കം കേട്ടോ. കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരി നല്ല ഉറക്കത്തിലേക്ക് പോയി. ഉറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം 3 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങും. അത്ര പോകാൻ പാടില്ല. 2-2.5 ആകുമ്പോൾ തന്നെ പിന്നെയും തട്ടി എണീപ്പിച്ച് ഫീഡ് ചെയ്യിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യുന്നുണ്ട്. ഉറക്കമാണെങ്കിൽ നല്ല സുഖം ഉറക്കാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. അങ്ങനെ ദീവാവിനെ കൊണ്ട് കിടത്തി. അപ്പോ ഏട്ടനെന്ത് രാത്രി വരത്തേ ഉള്ളൂ. വന്നതിന് ശേഷം അവനെ കുടുകളെ കാണാൻ വെയിറ്റിംഗ് ആന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇനിയിപ്പോ എന്തായാലും റെസ്റ്റ് എടുക്കട്ടെ. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ചെറിയൊരു കുട്ടി വ്ളോഗാണ്. പക്ഷേ ബീബീനെ ഫസ്റ്റ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് എപ്പോഴും നമുക്കൊരു നൊസ്റ്റാൾജിയാണ്. ഇല്ലെങ്കിൽ കൂടെ കൂടെ നമുക്കെടുത്ത് നോക്കാം ബീബിയുടെ ഫസ്റ്റ് എൻട്രി. അപ്പൊ അവയ്ക്കാണെങ്കിൽ വലുതായി കഴിഞ്ഞാൽ എടുത്ത് നോക്കാമല്ലോ. അപ്പോൾ വളരെ ചെറിയൊരു വ്ളോഗാണ്. ഇനി നല്ല അടിപൊളി വലിയ വ്ളോഗുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും ബൈ ബൈ.